ലൈവായി മാതാജി, ലൈവായി. ഓക്കെ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാരും മ്യൂട്ട് ചെയ്ത് മാതാജി തുടങ്ങിക്കോ, ക്ലാസ് ഉണ്ട്. ഒന്ന് ഹോസ്റ്റ് ആക്കിയാൽ സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് പെട്ടെന്ന് തന്നെ തുടങ്ങാം. കാരണം ഇന്ന് നമുക്ക് കുറേ ശ്ലോകങ്ങളുണ്ട്. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ ശ്രീദേവ മാതാജിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇറങ്ങാണ് കേട്ടോ. വൈഭവിന്റെ ക്ലാസ് കുറെ നാളായി മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഞാൻ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ മോഡ്യൂൾ 2-ല് 11-ാമത്തെ അധ്യായത്തിലേക്ക് എത്തി. 12 അധ്യായമാണുള്ളത്. അതില് 11-ാമത്തെ അധ്യായം. കഴിഞ്ഞ അധ്യായത്തില് നമ്മള് ഭഗവാന്റെ വിഭൂതികളാണ് കണ്ടത് അല്ലെ. ഭഗവാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാ വസ്തുക്കൾ എടുത്തിട്ട് അതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണ് അത് താനാണ്, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഈ അധ്യായത്തില് ഈ വിഭൂതിയെ ഒന്ന് കാണണം. ഇപ്പൊ ഭഗവാൻ തിയറിറ്റിക്കലി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇനി അതിനെ കാണിക്കാൻ പോവുകയാണ്. അതാണ് 11-ാമത്തെ അധ്യായം, വിശ്വരൂപം. ഇപ്പൊ വിശ്വരൂപം ഈ ഒരു അധ്യായത്തില് 1 തൊട്ട് 8 വരെയുള്ള ശ്ലോകത്തില് അർജുനന്റെ അഭ്യർത്ഥനയും അദ്ദേഹത്തിന്റെ വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണം. വിഭാഗം 9 തൊട്ട് 14 വരെ വിശ്വരൂപം, വിരാട് വിശ്വരൂപത്തെ കുറിച്ചുള്ള അർജുനന്റെ ദർശനത്തെ കുറിച്ചുള്ള സഞ്ജയന്റെ വിവരണം. അപ്പൊ 10-ാമത്തെ അധ്യായത്തില് കൃഷ്ണന്റെ വിഭൂതികൾ കണ്ടു. ഇനി 10ഉം 11ഉം ഇടയ്ക്കുള്ള ലിങ്ക് നമുക്ക് കാണാം. 10-ാം അധ്യായത്തിലെ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് എന്റെ ഒരു ശകലം കൊണ്ട് ഞാൻ മുഴുവൻ പ്രപഞ്ചത്തെയും വ്യാപിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലേ. ഏകാംശേന സ്ഥിതോ ജഗത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ എല്ലാ വ്യാപകമായ രൂപവും കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. ഈ 11-ാം അധ്യായത്തിൽ കൃഷ്ണൻ സ്വയം പരമാത്മാവാണെന്ന് തെളിയിക്കുകയും ദൈവമാണെന്ന് അവകാശപ്പെടുന്ന ഏതൊരാളും വിരാട് രൂപം കാണിക്കേണ്ടതിന്റെ മാനദണ്ഡം സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ 1 മുതൽ 4 വരെയുള്ള ശ്ലോകത്തില് അർജുനൻ അഭ്യർത്ഥിക്കുന്നു. 5 തൊട്ട് 8 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ വിശ്വരൂപത്തെ വിവരണം ചെയ്യുന്നു. ഈ വിഭാഗത്തിന്റെ പ്രായോഗിക പ്രയോജനം എന്ന് പറഞ്ഞാൽ
ഭഗവാന്റെ കാരുണ്യത്താൽ ഒരാൾ ഭഗവാന്റെ സ്വഭാവം മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ നമ്മൾ എന്താണ് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ ഭഗവാന്റെ ചെറിയൊരു ശകലത്തിലാണ് ഇതെല്ലാം നിലനിന്ന് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അത് കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ അർജുനൻ എന്തുകൊണ്ട് കാണാൻ ആഗ്രഹിക്കുന്നു? അർജുനന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ? ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഇനി ഈ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ മനസ്സിലാക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. വിശ്വരൂപം അധ്യായം 11 ആദ്യത്തെ ശ്ലോകം. അധ്യായം 11 വിശ്വരൂപം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ചിതം യത്വയോക്തം വചസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മീയ വിഷയങ്ങളെക്കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അതായത് ഈ ശ്ലോകം എന്താണ് പറയുന്നത്? അർജുനൻ കൃഷ്ണന്റെ ആ കാരുണ്യം മൊത്തത്തിൽ അംഗീകരിക്കുകയാണ്. എല്ലാ വ്യാമോഹവും മാറി. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ് എന്നുള്ളത് അർജുനന് ഒരു സംശയമില്ല. അർജുനൻ അത് പൂർണ്ണമായി അംഗീകരിച്ചു. കൃഷ്ണന്റെ വിഭൂതികളെ കുറിച്ചുള്ള ഏറ്റവും രഹസ്യാത്മകമായ അറിവ് കേൾക്കുന്നതിന്റെ ഫലം ഒരുവന്റെ എല്ലാ മിഥ്യാധാരണയും ഇല്ലാതാകുന്നു. കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണെന്ന മിഥ്യാധാരണ എന്താണ്? എല്ലാറ്റിന്റെ ഉറവിടം കൃഷ്ണനാണെന്ന് അറിയണം. ആ കൃഷ്ണൻ എല്ലാ കാരണങ്ങളുടെയും കാരണനാണ്, എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് സന്നിഹിതനാണ്. ഇതാണ് നമുക്ക് ഭാവാർത്ഥം വായിക്കുമ്പോൾ മനസ്സിലാവും. ഈ അധ്യായത്തിൽ കൃഷ്ണൻ സർവ സൃഷ്ടികളുടെയും കാരണത്തിന് കാരണമെന്ന് തുറന്നു കാണിക്കുകയാണ്. ഇത്രയും നേരം അർജുനൻ എങ്ങനെയായിരുന്നു ഭഗവാനെ കണ്ടത്? ആദ്യം ഒരു സുഹൃത്തിനെ പോലെ കണ്ടു. പിന്നീട് താൻ ശിഷ്യനാണ് എന്ന് പറഞ്ഞു, ഭഗവാനെ ഒരു ഗുരുവായിട്ട് അംഗീകരിച്ച് എല്ലാം കേൾക്കാൻ. പക്ഷേ ഈ ഭഗവാൻ പരമപുരുഷനാണ്, എല്ലാവരുടെ ഉള്ളിലെ പരമാത്മാവാണ്, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാണ്. ഈ കാണുന്ന ജഗത്ത് മൊത്തവും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, ഭഗവാന്റെ സൃഷ്ടിയിലുള്ളതാണ് എന്നൊക്കെ പൂർണ്ണമായി അർജുനൻ അംഗീകരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഒരു അവതാരമല്ല. കൃഷ്ണൻ ഭൗതിക പ്രപഞ്ചങ്ങളുടെ ഉത്ഭവസ്ഥാനമായ മഹാവിഷ്ണുവിന്റെയും കാരണഭൂതനത്രേ കൃഷ്ണൻ, അല്ലെ? മഹാവിഷ്ണു എന്ന് പറയുന്ന കൃഷ്ണനിൽ നിന്ന് വന്നതാണ്. കൃഷ്ണന്റെ ഒരംശമായിട്ടാണ് മഹാവിഷ്ണു, അല്ലാതെ മഹാവിഷ്ണുവിന്റെ ഒരു അവതാരമല്ല കൃഷ്ണൻ. അവതാരങ്ങൾക്ക് ഉറവിടമാണ് അദ്ദേഹം. ഇക്കാര്യം കഴിഞ്ഞ അധ്യായത്തിൽ പൂർണ്ണമായി വിശദീകരിച്ചിട്ടുണ്ട്. കണ്ടോ, എത്ര വ്യക്തമായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് കൃഷ്ണൻ ആരാണ് എന്ന്, അല്ലെ? ഈ വിരാട് രൂപം, ഈ വിശ്വരൂപം ഒക്കെ കാണിക്കുമ്പോൾ ഭഗവാന്റെ ആ പൊസിഷൻ എന്താണെന്ന് മനസ്സിലാവും. പക്ഷെ എന്നിട്ടും ഇന്ന് നമ്മളെ സമൂഹത്തിൽ പലരും ഭഗവാനെ പരമപുരുഷനായിട്ട് അംഗീകരിക്കുന്നില്ല, അല്ലെ? കൃഷ്ണനാണ് പരമപുരുഷൻ, ദൈവം എന്ന് പറയുന്നത്, അല്ലെ? ഭഗവാൻ എന്ന് പറയുന്ന കൃഷ്ണനാന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആരെങ്കിലും അംഗീകരിക്കോ? എല്ലാരും നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ സുലോചന മാതാജി സംശയം പറഞ്ഞ പോലെ എല്ലാരും എന്താണ്, വിഷ്ണുവിന്റെ 10 അവതാരങ്ങളിൽ ഒരു അവതാരം മാത്രമാണ് കൃഷ്ണൻ എന്ന് എല്ലാരും മനസ്സിലാക്കിയിട്ടുള്ളൂ. ആളുകളെല്ലാം കൺഫ്യൂഷൻ ആണ്. 33 ദേവി ദേവന്മാരുണ്ട്, അതിൽ ഒരാളാണ് കൃഷ്ണൻ എന്നാണ് എല്ലാരും കാണുന്നത്, അല്ലെ? അത് എന്തുകൊണ്ടായിരിക്കാം? എന്തുകൊണ്ടാണ് ആൾക്കാർക്ക് ഒരു വ്യക്തമായ ധാരണ ഭഗവാനെ കുറിച്ച് ഇല്ലാത്തത്? ഹരേ കൃഷ്ണ. ഇത് നമ്മള് ജസ്റ്റ് ഒരു ഡിസ്കഷന് വേണ്ടി ചോദിച്ചൊരു ചോദ്യമാണ്, ബുക്കിനകത്തുള്ളതല്ല. എന്തുകൊണ്ടായിരിക്കാം? ശരിയായ രീതിയിൽ പഠിക്കാത്തതുകൊണ്ട്. ഫിലോസഫി നമ്മുടെ നാട്ടിലുടനീളം തന്നെയാണ് ഇപ്പോഴും പിന്തുടരുന്നത്. ശങ്കരാചാര്യര് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ അവസാനം പറഞ്ഞുവെങ്കിലും ആൾക്കാരത് അംഗീകരിക്കാതെ ശങ്കരാചാര്യര് തെറ്റാണ് എന്ന് പറഞ്ഞ ഫിലോസഫിയാണ് ഇപ്പോഴും ആൾക്കാർ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ പറഞ്ഞാലും അവർക്ക് അത് വിശ്വാസമല്ല.
അതെ, എല്ലാരും പറഞ്ഞ ഉത്തരം കറക്റ്റ് ആണ് അല്ലെ? എല്ലാം ഉത്തരങ്ങൾ ശരിയാണ്. അതായത് ആ, ഈ ഭഗവത്ഗീത ഒട്ടുമിക്ക ആൾക്കാരും ഭഗവത്ഗീത തുറന്നു നോക്കിയിട്ടില്ല. കയ്യിൽ ഭഗവത്ഗീത കാണില്ല, ഉള്ളവർ തന്നെ അത് തുറന്നു നോക്കിയിട്ടില്ല, വായിച്ചിട്ടില്ല, ഭഗവത്ഗീത മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ അഥവാ ഭഗവത്ഗീത വായിച്ചിട്ടുള്ളവർ തെറ്റായിട്ടുള്ള വ്യാഖ്യാനമായിരിക്കും വായിച്ചിട്ടുള്ളത് അല്ലെ? മാതാജി പറഞ്ഞ പോലെ ശങ്കരാചാര്യ ഫിലോസഫി, ആ മായവാദ ഫിലോസഫി അനുസരിച്ചുള്ള വേറെ വ്യാഖ്യാനങ്ങൾ വായിച്ചാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ഭഗവാനെ അറിയാന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ലല്ലേ? പ്രഭു പറഞ്ഞ പോലെ ബഹുനാം ജന്മനാം അന്ത്യ. ഗുണങ്ങള് മാതാജി, ആ 64 ഗുണങ്ങളുള്ളത് ഭഗവാൻ കൃഷ്ണന് മാത്രല്ലേ? ആ അതെ, ആ 64 ഗുണങ്ങൾ ഭഗവാൻ കൃഷ്ണന് മാത്രമാണെന്നുള്ളതും അറിയില്ല അല്ലെ? അതിൽ 60 ഗുണങ്ങളെ മഹാവിഷ്ണുവിന് വരുന്നുള്ളൂ. വിഷ്ണു നാരായണന് 60 ഗുണങ്ങളെ വരുന്നുള്ളൂ. ആം, എവിടെ വൈകുണ്ഠത്തിലുള്ള നാരായണന് 60 ഗുണങ്ങളെ വരുന്നുള്ളൂ. പക്ഷെ ഭഗവാൻ കൃഷ്ണന് 64 ഗുണങ്ങൾ എക്സ്ട്രാ വരുന്നുണ്ട് അല്ലെ? അപ്പൊ അത് ഏതൊക്കെയാണ് ആ 4 ഗുണങ്ങൾ? ലീല പുരുഷോത്തമൻ, പിന്നെ ലീലമാധുരി, വേണുമാധുരി, ഭക്തമാധുരി, രൂപമാധുരി. രൂപമാധുരി, ഹരിബോൾ. അപ്പൊ ആ എക്സ്ട്രാ 4 ഭഗവാൻ കൃഷ്ണനാണുള്ളത്, വേറെ ആർക്കുമില്ല. അപ്പൊ ഈ കാര്യങ്ങള് ശരിയായിട്ടുള്ള ഗുരുപരമ്പരയിലൂടെ മനസ്സിലാക്കാത്തത് കൊണ്ട് ആൾക്കാർ ഭഗവാനെ അംഗീകരിക്കുന്നില്ല. അപ്പോൾ നമ്മള് ഇവിടെ ഈ ഒരു ശ്ലോകത്തില് അർജുനന് എല്ലാ സംശയങ്ങളും മാറി, ഭഗവാനെ പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്നു എന്ന് അർജുനൻ തുറന്നു പറയാണ്. അങ്ങനത്തെ എനിക്ക് ദയാപൂർവം അങ്ങ് നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എൻ്റെ വ്യാമോഹങ്ങളെല്ലാം തീർന്നിരിക്കുന്നു എന്ന് അർജുനൻ പറയുന്നു. ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നുണ്ട്, അർജുനനെ സംബന്ധിച്ചിടത്തോളം വ്യാമോഹമൊക്കെ തീർന്നതാണ്. അദ്ദേഹം പറഞ്ഞു, തന്റെ സുഹൃത്തായ ഒരു സാധാരണ മനുഷ്യൻ എന്ന നിലയിലല്ല, സകലതിന്റെയും സ്രോതസ് എന്ന നിലയിലാണ് അദ്ദേഹം ഇപ്പോൾ കൃഷ്ണനെ കാണുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാകും. അപ്പോൾ കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവർക്കും ബോധ്യപ്പെടുത്താൻ വേണ്ടി വിശ്വരൂപം കാട്ടിത്തരണമെന്ന് ഈ അധ്യായത്തിൽ അദ്ദേഹം ഭഗവാനോട് അപേക്ഷിക്കും. അപ്പൊ അർജുനന് സംശയമുണ്ടായിട്ടല്ല, അർജുനൻ ഇനി വരുന്ന ശ്ലോകത്തില് ഈ വിഭൂതിയൊക്കെ ഒന്ന് കാട്ടിത്തരാനായിട്ട് അപേക്ഷിക്കും, വിശ്വരൂപം കാണിക്കാൻ പറയും. അത് അർജുനന് സംശയമുണ്ടായത് കൊണ്ടല്ല. എന്തിനാണ്? സാധാരണ ജനങ്ങളെ, ബാക്കിയുള്ളവരെ അല്ലെ, ആ ഭഗവാന്റെ പ്രഭാവത്തെ, ദിവ്യ പ്രഭാവത്തെ ബാക്കിയുള്ളവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ അധ്യായത്തില് അർജുനൻ ഇത് അപേക്ഷിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം, രണ്ടാമത്തെ ശ്ലോകം. ഭവാപ്യഹയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ തത്ത്വത്ത കമലപത്രാക്ഷ മഹാത്മ്യമപി ചാവ്യയം. ഇവിടെ ഭഗവാനെ ഏത് പേരിലാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്? കമലപത്രാക്ഷ, താമരക്കണ്ണ എന്നാണ് അല്ലെ? ഇതുവരെ ഭഗവാനെ അച്യുത, ഗോവിന്ദ, ഋഷികേശ, അങ്ങനെ ഓരോരോ പേരിലാണ്. പക്ഷെ ഈ ഒരു ശ്ലോകത്തിൽ വന്നപ്പോ കമലപത്രാക്ഷ, കമലാക്ഷ, താമരക്കണ്ണ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നു. അപ്പൊ അർജുനന് ഭയങ്കര സന്തോഷം. അതുകൊണ്ടാണ് ആ സന്തോഷ തികവോടെയാണ് ഇവിടെ അർജുനൻ കൃഷ്ണനെ കമലാക്ഷ എന്ന് വിളിക്കുന്നത്. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമയങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ച് തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനൻ കൃഷ്ണനെ താമര കണ്ണുള്ളവൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. സന്തോഷം കൊണ്ട് കൃഷ്ണൻ ഉറപ്പ് നൽകിയ ശേഷം എല്ലാ സൃഷ്ടിയുടെയും പരിപാലനത്തിന്റെയും സംഹാരത്തിന്റെയും ഉറവിടം അദ്ദേഹമാണ്. എല്ലാ ഭാവങ്ങളുടെയും തിരോധാനങ്ങളുടെയും ഉറവിടം കൃഷ്ണൻ ആണെങ്കിൽ അദ്ദേഹം ഇപ്പോഴും അവയിൽ നിന്ന് അകന്നു നിൽക്കുന്നു അല്ലെ? ഭഗവാൻ പറഞ്ഞു, ഇതെല്ലാം ഞാൻ സൃഷ്ടിച്ചെങ്കിലും ഇതിൽ നിന്ന് ഞാൻ അകന്നു നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോധാനങ്ങളുടെ ഉത്ഭവസ്ഥാനം ഞാൻ തന്നെ എന്ന് മുൻ അധ്യായത്തിൽ കൃഷ്ണൻ ധരിപ്പിച്ചിട്ടുണ്ട്. ഭഗവാനിൽ നിന്ന് അർജുനൻ ഇത് വിശദമായി കേട്ടിട്ടുണ്ട്. എല്ലാത്തരം ആവിർഭാവ തിരോധാനങ്ങളുടെയും ഹേതുഭൂതനെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ എന്ന സത്യവും അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. താൻ സർവ്വവ്യാപിയാണെങ്കിലും എല്ലായിടത്തും തന്റെ വ്യക്തിപരമായ സാന്നിധ്യം ഇല്ലെന്ന് ആണല്ലോ 9-ാം അധ്യായത്തിൽ അദ്ദേഹം പറഞ്ഞത്. ഊഹാതീതമായ ആ ഭഗവത് ഐശ്വര്യത്തെയാണ് നല്ലവണ്ണം അറിഞ്ഞതായി
അർജുനൻ സമ്മതിക്കുന്നത്. അപ്പൊ ഭാഗവത ഐശ്വര്യമെല്ലാം അർജുനൻ സമ്മതിക്കുകയാണ്. ഇനി 3-ാമത്തെ ശ്ലോകത്തിലാണ് അർജുനൻ പറയുന്നു, എനിക്കത് കാണാൻ ആഗ്രഹിക്കുന്നു വിശ്വരൂപം. അവിടെയാണ് ഈ ശ്ലോകം. ഏവമേതദ്യഥാസ്ത്വം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപം ഐശ്വരം പുരുഷോത്തമ. ദ്രഷ്ടുമിച്ഛാമി, അതായത് ദർശിക്കുവാൻ ഇച്ഛിക്കുന്നു, ദർശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ ആ വിശ്വരൂപം അല്ലെ. അപ്പോ ഹേ പരമപുരുഷോത്തമ, ഹേ പരംപൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചു തന്നതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിൽ എങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പോ ഇവിടെ ഭാവാർത്ഥത്തില് പ്രഭുപാദര് വിശദീകരിക്കുന്നത്, എന്തുകൊണ്ട് അർജുനന് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ ഈ കാണണമെന്ന് പറഞ്ഞത്? ആർക്ക് വേണ്ടിയാണ് അർജുനൻ ഇത് കാണണം എന്ന് പറയുന്നത്? ഇത് നമുക്കൊരു ക്ലോസ്ഡ് ബുക്കിൽ വരുന്ന ഒരു ചോദ്യമാണ്. അർജുനൻ കൃഷ്ണനോട് എന്തിനാണ് വിശ്വരൂപം കാണണം എന്ന് ചോദിച്ചത്. അതിന്റെ ഉത്തരം, ആ ഉത്തരങ്ങളാണ് നമ്മളുടെ ഈ സ്ലൈഡിലുണ്ട്. എല്ലാവർക്കും കൃഷ്ണന്റെ ദൈവത്വം സ്ഥാപിക്കാൻ, അത് 1-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. കൃഷ്ണന്റെ ദൈവത്വം സ്ഥാപിക്കാനാണ് 1-ാമത്തെ റീസൺ പറയുന്നത്. ഇനി 2-ാമത്തെ റീസൺ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ. അയാൾക്ക് വ്യക്തിപരമായ ആഗ്രഹം ഒന്നും ഇല്ലെങ്കിൽ, അതായത് അർജുനന് വ്യക്തിപരമായിട്ട് ഈ രൂപം കാണാൻ ആഗ്രഹമില്ല. അർജുനൻ പൂർണ്ണ സംതൃപ്തനാണ് ഭഗവാന്റെ ഇപ്പൊ കാണുന്ന രൂപത്തിൽ. അർജുനൻ സംതൃപ്തനാണ്. പക്ഷെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, സാധാരണ ജനങ്ങൾക്ക് അവർക്ക് വിശ്വാസം ഉളവാക്കാൻ വേണ്ടിയാണ്, അവർക്ക് വിശ്വസിക്കണം, ഇങ്ങനെ പറഞ്ഞാൽ മതിയോ, അപ്പൊ ഒന്ന് കാണട്ടെ എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ അവർക്ക് വിശ്വാസം. അർജുനന് വിശ്വാസമുണ്ട്, പക്ഷെ എല്ലാവർക്കും വിശ്വാസം വരണമെന്നില്ലല്ലോ. അപ്പൊ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്, അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണണമെന്ന് പറയുന്നത്. കൃഷ്ണനെ ഇവിടെ പുരുഷോത്തമ. ഇനി 3-ാമത്തെ റീസൺ എന്താന്ന് പറഞ്ഞാൽ, ഇതിപ്പോ ആദ്യത്തെ റീസൺ, 2-ാമത്തെ റീസൺ. ഇനി 3-ാമത്തെ റീസൺ, വഞ്ചകരെ ഒഴിവാക്കാൻ. വഞ്ചകരെ ഒഴിവാക്കാൻ എന്ന് പറഞ്ഞാൽ, ചിലര് പറയും ഞാൻ അവതാരമാണ്, അല്ലെങ്കിൽ ഞാനാണ് ദൈവം എന്ന് പറഞ്ഞ് ചില അവതാരങ്ങളൊക്കെ വരും. അപ്പൊ ഭാവിയിൽ ഭഗവാന്റെ അവതാരമായിട്ട് വേഷമിടുന്ന നിരവധി എന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാനാണ്. അപ്പം ഭഗവാന്റെ അവതാരമാണെന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് ചോദിക്കാം, അവതാരമാണെങ്കിൽ വിശ്വരൂപം കാണിക്കാം. വിശ്വരൂപം കാണിക്കാൻ ഭഗവാൻ അല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. അപ്പോൾ ഒരു മാനദണ്ഡം സ്ഥാപിക്കാനായിട്ട് അർജുനൻ ആഗ്രഹിച്ചു. കപട വ്യാജന്മാര് വരാതിരിക്കും, വ്യാജ ദൈവങ്ങളായിട്ട് വരുന്നവർക്ക് ഒരു മാനദണ്ഡം സ്ഥാപിക്കാനാണ് അർജുനൻ ഭഗവാൻ ഈ വിശ്വരൂപം കാണിക്കാൻ പറയുന്നത്. ഇനി 4-ാമത്തെ റീസൺ, അർജുനൻ ഒരു ഉത്തരവാദിത്തം എന്ന നിലയിൽ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. ഭാവിയിൽ കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല, യഥാർത്ഥത്തിൽ തന്നെ അർജുനനോട് അവതരിപ്പിച്ചു എന്ന് ഭാവിയിൽ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അർജുനൻ തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്, കാരണം അദ്ദേഹമാണ് തുടക്കം ഈ പരമ്പരയുടെ, അല്ലെ. കൃഷ്ണൻ ആദ്യം വിവസ്വാന് പറഞ്ഞു കൊടുത്തു, ആ ഗുരു പരമ്പര അത് നിന്നു പോയതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് വീണ്ടും ഈ ഉപദേശങ്ങൾ കൊടുക്കുന്നത്. ആ പരമ്പരയുടെ തുടക്കമാണ് അർജുനൻ. അപ്പൊ അർജുനന്റെ ഉത്തരവാദിത്വമാണ്. നാളെ എല്ലാരും പറയും, കൃഷ്ണൻ ചുമ്മാ പറഞ്ഞതല്ലേ ഉള്ളൂ, തിയറി പോലെ ഫിലോസഫി പറഞ്ഞതല്ലേ ഉള്ളൂ, ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി, തിയറി മാത്രമല്ല പറഞ്ഞത്, അദ്ദേഹം ഇതെല്ലാം കാണിച്ചും തന്നു. അപ്പൊ അത് ഉത്തരവാദിത്തത്തോടെ അർജുനൻ തന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്. അപ്പൊ ഭഗവാനോട് അതുകൊണ്ടാണ് അപേക്ഷിക്കുന്നത്. അപ്പൊ 4 റീസൺ ആണ് കൃഷ്ണന്റെ ദൈവത്വം സ്ഥാപിക്കാൻ, പിന്നെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, 3-ാമത്തത് വഞ്ചകരെ ഒഴിവാക്കാൻ, അതായത് വ്യാജന്മാർക്ക് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ, 4-ാമത്
ഭഗവാൻ കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല യഥാർത്ഥത്തിൽ തന്നെ അർജുനന് ഈ വിശ്വരൂപം അവതരിപ്പിച്ചു. അതായത് വിശ്വരൂപം കാണിച്ചും കൊടുത്തു. അപ്പോൾ അത് നാളെ ആരെങ്കിലും ചോദിച്ചാൽ അതിനെ സാധൂകരിക്കാൻ വേണ്ടിയാണ്. അവരുടെ കൃഷ്ണന്റെ പ്രസ്താവന അതിനെ സാധൂകരിക്കാൻ, കൃഷ്ണൻ പറഞ്ഞത് വെറുതെ അല്ല, അത് കാണിച്ചും കൂടെ തന്നു. അതിനു വേണ്ടിയാണ് ഇത് പറയുന്നത്. ഇനി ഇവിടെ ഭഗവാനെ ഏത് പേരിലാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത് ഈ ശ്ലോകത്തില്? ഈ ശ്ലോകത്തിൽ ഏത് പേരിലാണ് വിളിച്ചിരിക്കുന്നത്? താമര ഇതളോടുകൂടിയ താമര ഇതൾ പോലെയുള്ള അല്ലല്ല, കണ്ണുകൾ. മൂന്നാമത്തെ ശ്ലോകം. പുരുഷോത്തമൻ. പുരുഷോത്തമ. കൃഷ്ണനെ ഇവിടെ പുരുഷോത്തമ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. പരമപുരുഷനായ ഭഗവാൻ അർജുനന്റെ ഹൃദയത്തെ അറിയുന്നു. അയാൾക്ക് കാണാൻ വ്യക്തിപരമായ ആഗ്രഹമില്ല. ആ പുരുഷോത്തമ എന്ന് പറഞ്ഞ ഇവിടെ സംബോധന ചെയ്യുന്നത് ഭഗവാനെ നിനക്ക് എന്നെ അറിയാലോ, എന്റെ ഹൃദയത്തിൽ എന്താന്ന് നിനക്ക് അറിയാവല്ലോ, അത് വെച്ചിട്ടാണ്. കാരണം എനിക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല ഞാനിത് അങ്ങയോട് അപേക്ഷിക്കുന്നത്. മറ്റുള്ളവർക്ക് ഈ 4 റീസൺ കാരണമാണ് ഞാൻ അങ്ങയോട് ഈ രൂപം കാണണമെന്ന് പറയുന്നത്. എനിക്കത് കാണണമെന്നില്ല, എനിക്ക് പൂർണ്ണ വിശ്വാസം തന്നെയാണ് ഭഗവാൻ പറഞ്ഞതിന്. അപ്പൊ വ്യക്തിപരമായ ആഗ്രഹമല്ല എന്ന് ഹൃദയത്തിലുള്ള ഭഗവാൻ അറിയാം. അതുകൊണ്ട് പുരുഷോത്തമ എന്ന് സംബോധന ചെയ്യുന്നു. 4-ാമത്തെ ശ്ലോകം. മന്യസേ യതി തച്ഛക്യം മയാ ദൃഷ്ടോമിതി പ്രഭോ യോഗേശ്വരാ തതോ മേ ത്വം ദർശയാത്മാനമവ്യയം. പ്രഭു, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരേണമേ. അപ്പൊ എങ്ങനെയാണ് അർജുനൻ റിക്വസ്റ്റ് ചെയ്തതെന്ന് നോക്കൂ. എനിക്കത് കാണിച്ചു തരുമോ ഇങ്ങനെ ഒറ്റയടിക്ക് പറയുകയല്ല. എനിക്കത് കാണാനുള്ള ശക്തി ഉണ്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടെങ്കിൽ അങ്ങ് എനിക്കത് കാണിച്ചു തരൂ. ഭഗവാനെ ഇവിടെ ഏത് പേരിലാണ് വിളിച്ചിരിക്കുന്നത്? യോഗേശ്വര എന്നാണ് വിളിച്ചിരിക്കുന്നത്. അല്ലയോ സർവ യോഗേശ്വര, യോഗേശ്വര എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഇതിന്റെ എന്തുകൊണ്ട് യോഗേശ്വര എന്ന് വിളിച്ചു എന്നുള്ളതെല്ലാം നമ്മൾ ഭാവാർത്ഥത്തില് പ്രഭാതരെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ യോഗേശ്വര എന്ന് പറയുമ്പോ അതായത് അർജുനൻ പറയുന്നു, എനിക്ക് ക്വാളിഫിക്കേഷൻ, ഇത് കാണാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അങ്ങ് എനിക്ക് കാണിച്ചു തരൂ. ഇനി അഥവാ എനിക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിൽ അങ്ങ് എന്നെ ക്വാളിഫൈ ചെയ്ത് കാണിച്ചു തരൂ. അതായത് യോഗേശ്വരനായതുകൊണ്ട് അങ്ങക്ക് ആ ക്വാളിഫിക്കേഷൻ എനിക്ക് തരാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അങ്ങ് എനിക്ക് കാണിച്ചു തരും. അതാണ് യോഗേശ്വര എന്ന് വിളിക്കാനുള്ള റീസൺ. എനിക്ക് അഥവാ ഇത് കാണാനുള്ള യോഗ്യത ഇല്ലെങ്കിലും അങ്ങ് എനിക്ക് യോഗ്യത തന്ന് എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ദയവായി ഈ നിസീമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ കാണാനുള്ള യോഗ്യതകൾ ഭഗവാന്റെ കാരുണ്യത്താൽ അല്ലെ, ഭഗവാനെ അത് ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകമുണ്ട്, അത് ശ്രീകൃഷ്ണ നാമാദി ഹരിവോ. അപ്പോ ഭഗവാന്റെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. സേവോന്മുഖേഹി ജിഹ്വാദോ. ശ്രീകൃഷ്ണ ഭഗവാനെ ഭൗതിക ഇന്ദ്രിയങ്ങളാൽ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കുകയില്ല. ആദ്യം മുതൽക്കേ പ്രേമപൂർണമായ അതീന്ദ്രിയ സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ദർശനം സിദ്ധിക്കുകയുള്ളൂ. ഓരോ ജീവനും ആത്മീയ സ്ഫുലിംഗമത്രേ. അതിനാൽ കൃഷ്ണനെ കാണാനോ അറിയാനോ അതിന് കഴിവില്ല. ഭക്തനായ അർജുനൻ തന്റെ ചിന്താശക്തിയെ അല്ല ആശ്രയിക്കുന്നത്. തനിക്ക് ജീവാത്മാവെന്ന നിലയിലുള്ള പരിമിതികളെയും കൃഷ്ണന്റെ വിലമതിക്കാനാവാത്ത മഹത്വത്തെയും അദ്ദേഹം അറിയുന്നുണ്ട്. അതിലില്ലാത്ത അപ്രമേയൻ എന്ന് മനസ്സിലാക്കാൻ ഒരു ജീവാത്മാവിനെ കൊണ്ട് സാധിക്കുകയില്ലെന്നും അർജുനൻ അറിയാം. അപ്രമേയൻ കനിഞ്ഞ് സ്വയം വെളിപ്പെടുത്തുമ്പോഴേ അതിന്റെ യഥാർത്ഥ ഭാവം ഒരാൾക്ക് സ്പഷ്ടമാവുകയുള്ളൂ അല്ലെ. ഭഗവാനെ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഭഗവാൻ സ്വയം അത് വെളിപ്പെടുത്തണം, ഭഗവാന് തോന്നണം. അല്ലാതെ നമ്മൾ എത്ര കഠിനാധ്വാനം ചെയ്യും, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കാൻ പറ്റില്ല. ഭഗവാന്റെ കാരുണ്യം കൂടെ കിട്ടണം. ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ഭഗവാൻ ആരാണെന്ന് നമുക്ക് വെളിപ്പാട് കിട്ടുകയുള്ളൂ. അതിനാൽ അർജുനൻ ആവശ്യപ്പെടുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു.
ഉത്തരവ് ചെയ്യുമല്ല. ഇതൊക്കെ പറഞ്ഞല്ലേ ഭഗവാനെ എനിക്കത് കാണിച്ചു തരൂ എന്ന് ഉത്തരവല്ല, അപേക്ഷിക്കുകയാണ്, ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. മാനസിക ഊഹാഭോഗങ്ങൾ കൊണ്ടോ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടോ സാധ്യമല്ല. എന്തെന്നാൽ ജീവാത്മാവിന് അനന്തമായ ആത്മീയ തീപ്പൊരിയായി പരിധിയില്ലാത്ത അനന്തതയെ അറിയാൻ കഴിയില്ല. അർജുനൻ തന്റെ പരിമിതികളെ ജീവനുള്ള അസ്തിത്വമായി അംഗീകരിക്കുകയും കൃഷ്ണന്റെ അമൂല്യമായ സ്ഥാനം അംഗീകരിക്കുകയും ചെയ്യുന്നു. ഭഗവാനെ യോഗേശ്വരൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു, അല്ലെ? അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, അനന്തമായതിന് പരിമിതമായവയ്ക്ക് വെളിപ്പെടുത്താൻ കഴിയുന്ന അവന്റെ അചിന്തനീയമായ ശക്തികളെ ചൂണ്ടിക്കാട്ടിക്കുകയാണ്. അപ്പൊ നമുക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും ഭഗവാന്റെ ശക്തി അചിന്തനീയമാണ്. നമ്മളെ ചിന്തകൾക്ക് അപ്പുറമായിട്ടുള്ള ശക്തി ഉള്ളവനാണ് ഭഗവാൻ. അപ്പൊ ആ ഭഗവാന് യോഗ്യതയില്ലാത്തവന് യോഗ്യത കൊടുക്കാനുള്ള കഴിവുണ്ട്. ഭഗവാൻ അചിന്ത്യ പ്രഭാവശാലിയാണെന്നതിനെ യോഗേശ്വരൻ എന്ന വാക്കുകൊണ്ട് ഇവിടെ സൂചിപ്പിക്കുന്നു. കൃഷ്ണാബോധത്തിൽ പൂർണ്ണമായി കീഴടങ്ങുകയും അതീന്ദ്രിയമായ സ്നേഹസേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് വരെ കൃഷ്ണൻ സ്വയം വെളിപ്പെടുത്താൻ ബാധ്യസ്ഥനല്ല. അപ്പൊ ഈ 4 ശ്ലോകത്തിലൂടെ അർജുനൻ എന്താണ്? ആദ്യത്തെ 2 ശ്ലോകത്തിൽ അർജുനൻ ഭഗവാൻ പറഞ്ഞതെല്ലാം പൂർണ്ണമായി അംഗീകരിക്കുന്നു. അടുത്ത 3, 4 ശ്ലോകത്തില് ഭഗവാനെ കാണിച്ചു തരാനായിട്ട്, വിശ്വരൂപം കാണിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്തത്. ഇനി 5 തൊട്ടുള്ള ശ്ലോകത്ത്, 5 തൊട്ട് 8 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ ഉവാച, ഭഗവാൻ പറയുന്നത് എന്താന്ന് നോക്കാം. ശ്രീ ഭഗവാൻ ഉവാച പശ്യമേ പാർത്ഥരൂപാണി ശതശോധാ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എൻ്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭഗവാന്റെ ദിവ്യരൂപങ്ങൾ 1000, അതാണ് ഇവിടെ സഹസ്രശ എന്ന്, ശതശോധ സഹസ്രശ എന്ന വാക്ക്. 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഇവിടെ പറയുന്നു, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് ആത്മീയ ലോകത്തുള്ള ഒരു രൂപമല്ല, ഈ ഭൗതിക ലോകത്ത് മാത്രമുള്ള രൂപമാണ്. ഈ ഭൗതിക ലോകത്ത് വ്യാപിച്ചിരിക്കുന്നതാണ് ഈ വിശ്വരൂപം. ഈ രൂപത്തിന് നമ്മള് കണ്ടില്ലേ, കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് ഓരോ ബ്രഹ്മാണ്ടം ഉണ്ടാവും. അത് കഴിഞ്ഞ് അദ്ദേഹം ശ്വാസം എടുക്കുമ്പോൾ ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് പോകും. അപ്പൊ ക്രിയേഷൻ ആവിർഭവിക്കും, തിരോഭവിക്കും. അതേപോലെ വിശ്വരൂപവും ആവിർഭവിക്കുകയും ചെയ്യും, തിരോഭവിക്കുകയും ചെയ്യും. അപ്പൊ വിശ്വരൂപം ഒരിക്കലും ഒരു ആത്മീയമായിട്ടുള്ള രൂപമല്ല. അത് പലർക്കും ഉള്ള ഒരു സംശയമാണ് വിശ്വരൂപം. മറ്റു രൂപങ്ങൾ, ഭഗവാന്റെ മറ്റു അവതാരങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, ഇതൊക്കെ വൈകുണ്ഠ ലോകത്ത് ഓൾറെഡി ഉള്ള രൂപങ്ങളാണ്. ആ രൂപമാണ് ഇവിടെ അവതരിച്ചു വരുന്നത്. പക്ഷെ വിശ്വരൂപം എന്ന് പറഞ്ഞ് ആത്മീയ ലോകത്ത് അങ്ങനെ ഒരു രൂപമില്ല. അത് ഈ ഭൗതിക ലോകത്ത് മാത്രമുള്ളതാണ്. അതായത് ഭൗതിക വസ്തുക്കളിൽ മൊത്തം വ്യാപിച്ചിരിക്കുന്നതാണ് ആ വിശ്വരൂപം. അപ്പൊ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപവും അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരമയോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. മറ്റു രൂപങ്ങളെല്ലാം ആത്മീയ ലോകത്തുണ്ട്, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. ഒരു ഭക്തന് സാധാരണയായി ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യം ഉണ്ടാവാറില്ല. അപ്പൊ ഒരു ഭക്തന് ശരിക്കും ഈ രൂപം വേണ്ട, ഈ രൂപം ആരാധിക്കുന്നില്ല. ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷാൽ താല്പര്യം ഉണ്ടാവാറില്ല. അർജുനൻ അങ്ങനെ അതിനായി ആഗ്രഹിച്ചത് കൊണ്ടാണ് കൃഷ്ണൻ തന്റെ ഈ രൂപം വെളിപ്പെടുത്തുന്നത്. ഭഗവത് കരുണ മൂലം ആ കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല താൻ. അപ്പോ ശുദ്ധ ഭക്തന്മാർ ഒരിക്കലും ഈ ഒരു രൂപം കാണണമെന്ന് ആഗ്രഹിക്കില്ല. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ അത് ഭൗതികമാണ്. ശുദ്ധ ഭക്തന്മാര് കാണുന്നത് എന്താ? ബ്രഹ്മസംഹിതയിലെ ഒരു ശ്ലോകത്തിൽ പറയില്ലേ, ശുദ്ധ ഭക്തന്മാർ എങ്ങനെയാണ് ഭഗവാനെ കാണുന്നത്? വിലോകയന്തി
എം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഹരേ കൃഷ്ണ. അപ്പൊ പ്രേമാഞ്ജനം അല്ലെ, ആ പ്രേമത്തോടെയാണ് ഭഗവാനെ കാണുന്നത്. ആ ഇരു കൈകളുള്ള ഓടക്കുഴലേന്തി നിൽക്കുന്ന, തലയിൽ മയിൽപ്പീലി ചൂടിയ ശ്യാമസുന്ദരനായ കൃഷ്ണനെ, ആ രൂപമാണ് ഭക്തന്മാർ ആഗ്രഹിക്കുന്നത്. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ ഭൗതിക രൂപമാണ്. അപ്പൊ അതീന്ദ്രിയ രൂപം കാണുന്ന അവർക്ക് ഈ ഭൗതിക രൂപം കാണാൻ താല്പര്യം കാണില്ല. അടുത്ത ശ്ലോകം. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനോ മരുതസ്തദാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നു ആദിത്യന്മാർ. ആദിത്യന്മാർ എത്ര പേരുണ്ട്? 12 ആദിത്യൻ. വസുക്കൾ മരുത്തുക്കൾ 50 അല്ല, 8 വസുക്കളാണ്. വസുക്കൾ 8 വസുക്കൾ. 8 വസുക്കൾ. അപ്പൊ 12 + 8 എത്രയായി? 20ആയി. ഇനി രുദ്രന്മാർ 11 31. ഇനി അശ്വിനി കുമാരന്മാർ 2 പേര്. 2 1 + 2 33. അപ്പൊ ശരിക്കും ഈ 33 കോടി ദേവി ദേവന്മാരും ഉണ്ടെന്ന് പറയുന്നതിൽ 33 പ്രധാന ദേവന്മാരാണ് ഈ പറയുന്ന ആദിത്യന്മാർ, വസുക്കൾ, രുദ്രർ, അശ്വിനി കുമാരന്മാർ എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള പിന്നെ പറയുന്നുണ്ട് മരുത്തുക്കൾ. മരുത്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അല്ലെ, 49 അല്ലെ 50ഓളം ഉണ്ടെന്ന് പറയുന്നത് ദേവന്മാർ. അങ്ങനെ ഈ ഇതെല്ലാ രൂപങ്ങളും ഇവരെല്ലാരും ഉള്ള, അതായത് എല്ലാ ദേവീ ദേവന്മാരും കൂടി ചേർന്ന ഒരു രൂപം, എല്ലാരും ഉള്ള ഒരു രൂപമാണ്, അത്ഭുതകരമായ രൂപമാണ് ഭഗവാൻ ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളും. ഭഗവാൻ ഇതിനു മുമ്പ് ആർക്കെങ്കിലും വിശ്വരൂപം കാണിച്ചിട്ടുണ്ടോ? കൗരവ സദസ്സില് ശിശുപാലൻ ദുര്യോധനാദികൾക്ക് കാണിച്ചു കൊടുത്തു. പിന്നെ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. മണ്ണ് വാരി തിന്നപ്പോൾ യശോദാമ്മയ്ക്ക് കാണിച്ചു കൊടുത്തു. ശിശുപാലന്റെ ദുര്യോധനന് സദസ്സിൽ വെച്ചിട്ട് കാണിച്ചു കൊടുത്തു അല്ലെ. അപ്പൊ ഇപ്പൊ കാണിച്ച ഈ വിശ്വരൂപം അല്ല കാണിച്ചത്, ഇതിന്റെ ഒരു മിനിയേച്ചറാണ് അവിടെ സദസ്സിൽ കാണിച്ചത്. അതുപോലെ യശോദാമ്മയുടെ വായില് വിശ്വരൂപം, കൃഷ്ണന്റെ വായിലെ വിശ്വരൂപം യശോദാമ്മ കണ്ടതും ഇപ്പം ഭഗവാൻ കാണിക്കാൻ പോകുന്ന വിശ്വരൂപം അല്ല, അർജുനന് കാണിച്ച വിശ്വരൂപം അല്ല. അത് ഭഗവാന്റെ മറ്റൊരു ഐശ്വര്യമാണ് കാണിച്ചത്. എല്ലാ ലോകങ്ങളും ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഇത് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത അത്യാശ്ചര്യങ്ങൾ ഭഗവാൻ കാണിക്കാൻ പോവാണ്, ഇതെല്ലാം ദർശിച്ചുകൊള്ളൂ. അർജുനന് കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. ഭഗവാന്റെ നാനാ രൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടോ അറിഞ്ഞിട്ടോ ഉള്ള മനുഷ്യരില്ലെന്നതാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. കൃഷ്ണൻ അത്ഭുതാവഹങ്ങളായ ആ രൂപങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നു. ഇനി 7ാമത്തെ ശ്ലോകം. ഇഹൈകസ്തം ജഗത് കൃഷ്ണം പശ്യാദ്യസ്യാചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദൃഷ്ടുമിച്ഛസി. അല്ലയോ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതെന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. ഇഹൈകസ്തം ജഗത് കൃഷ്ണം. ജഗത് കൃഷ്ണം, ഈ ജഗത്തിലുള്ള എല്ലാ ജഗത്തിനെയും ഈ ഒറ്റ എന്റെ ഈ ശരീരത്തിൽ ഈ ശരീരത്തിൽ നിന്ന് നീ കണ്ടുകൊള്ളൂ എന്ന് പറയും. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഇപ്പൊ ഫ്യൂച്ചറും എല്ലാം ഇവിടെ ഭഗവാൻ കാണിക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഒത്തിണങ്ങിയിരിക്കുകയാണ്. ഒരിടത്തിരുന്നു കൊണ്ട് പ്രപഞ്ചം മുഴുവൻ കാണാൻ ആർക്ക് സാധ്യമല്ല.
ഒരു വിദഗ്ധനായ ശാസ്ത്രജ്ഞനും പ്രപഞ്ചത്തിൽ മറ്റിടങ്ങളിൽ നടക്കുന്നത് എന്തെന്നറിയാനും ആവില്ല. അർജുനനെ പോലുള്ള ഒരു ഭക്തനാകട്ടെ പ്രപഞ്ചത്തിന്റെ ഏതൊരു മൂലയും അവിടെ നടക്കുന്നതും കാണാം. കഴിഞ്ഞതോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതോ ഭാവിയിൽ സംഭവിക്കാവുന്നതോ എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണൻ അർജുനന് നൽകിയിട്ടുണ്ട്. അങ്ങനെ കൃഷ്ണന്റെ കാരുണ്യത്താൽ അർജുനന് സകലതും കാണാൻ കഴിവുണ്ടാകുന്നു. അല്ലെ, ഒരിടത്ത് ആ കുരുക്ഷേത്ര ഭൂമിയിൽ ആ ഒരിടത്ത് ഇരുന്നു കൊണ്ടാണ് അർജുനൻ ഈ ജഗത്തിൽ മൊത്തവും ഈ പ്രപഞ്ചത്തിൽ മൊത്തവും നടക്കുന്നത്, ഭൂതം ഭാവി വർത്തമാനം എല്ലാം ഇപ്പോൾ ഒരിടത്ത് ഇരുന്നു കൊണ്ട് കാണാൻ പോവുകയാണ്. അപ്പൊ ആ ഒരു കഴിവ് കൃഷ്ണൻ അർജുനന് കൊടുക്കുന്നു. നതു മാം ശക്യസേ ദൃഷ്ടും മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് അർജുനന് ഇപ്പോഴത്തെ ഈ കണ്ണുകൊണ്ട് എന്നെ കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് ദിവ്യ നേത്രം കൊടുക്കുകയാണ്, ദിവ്യ ചക്ഷുഷ്. അപ്പൊ ദിവ്യം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ദിവ്യം സാധാരണ ദിവ്യം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതീന്ദ്രിയം എന്നാണ് അർത്ഥം. പക്ഷെ ഈ ഒരു ശ്ലോകത്തിൽ ദിവ്യം എന്ന് പറഞ്ഞാല് അത് സ്വർഗീയമായ കണ്ണുകൾ എന്നാണ്, അത് അതീന്ദ്രിയമല്ല. കാരണം അർജുനന്റെ കണ്ണുകൾ ഓൾറെഡി അതീന്ദ്രിയമാണ്. അർജുനന് ഭഗവാനെ പ്രേമാഞ്ജനമായിട്ടാണ് കാണുന്നത്, അല്ലെ, പ്രേമഭക്തിയിലുള്ള ഭക്തനാണ്. അപ്പൊ ആ ഭക്തന്, ശുദ്ധ ഭക്തനായിട്ടുള്ള അർജുനൻ എപ്പോഴും ഭഗവാന്റെ ആ ഇരു കൈകളുള്ള ആ രൂപം കാണുന്ന, ആ അതീന്ദ്രിയ രൂപത്തെ കാണുന്ന അർജുനനാണ്. ആ അർജുനനെ ആചാര്യന്മാര് പറയുന്നുണ്ട്, ശരിക്കും അർജുനന്റെ ദൃഷ്ടിയെ ഒന്ന് ഡീഗ്രേഡ് ചെയ്താണ് ഭഗവാൻ കൊടുക്കുന്നത്. ആ അർജുനൻ അതീന്ദ്രിയ രൂപം കാണുകയാണ്, ഭൗതികമായിട്ടുള്ളത് ഒന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഭൗതികമായിട്ടുള്ളത് കാണാൻ പറ്റില്ല അതീന്ദ്രിയ കണ്ണുകളുള്ളവർക്ക്. അപ്പൊ ഭൗതിക വസ്തുക്കൾ കാണാനുള്ള ഒരു കണ്ണ് ഭഗവാൻ കൊടുക്കുന്ന ഒന്നാണ്. നമ്മളിത് കേൾക്കുമ്പോൾ വിചാരിക്കും നമ്മളെ പോലത്തെ സാധാ കണ്ണല്ലേ, അപ്പൊ ഒരു പവർ കൊടുത്ത് അതിനെ വിശ്വരൂപം കാണിക്കുന്നു. പക്ഷെ അർജുനനെ സംബന്ധിച്ചപ്പോ അർജുനൻ ടോപ്പിൽ നിൽക്കുകയാണ്. അപ്പൊ ഒന്ന് കുറച്ച് താഴ്ത്തി കൊടുത്ത് ഈ വിശ്വത്തിലുള്ള, കാരണം വിശ്വരൂപം എന്ന് പറയുന്ന ഭൗതികമാണ്, ഭൗതികമായിട്ടുള്ള രൂപമാണ്, അതീന്ദ്രിയ രൂപമല്ല. അപ്പൊ ആ വിശ്വരൂപം കാണിക്കാൻ അർജുനന്റെ കാഴ്ചയെ ഡീഗ്രേഡ് ഒന്ന് താഴ്ത്തിയാണ് ഭഗവാൻ കൊടുത്തതെന്ന് ആചാര്യന്മാര് പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ഈ രൂപം കാണാൻ വേണ്ടി ഒരു സ്പെഷ്യലായിട്ട് ദിവ്യ ചക്ഷുസ് കൊടുക്കുന്നു, ദിവ്യ ചക്ഷുസ് നൽകുന്നു എന്ന് പറയുന്നു. കൃഷ്ണന്റെ ദിവ്യരൂപം കാണാൻ ദിവ്യമായ ചക്ഷുസ് ആവശ്യമാണ്. ഇപ്പോഴത്തെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. കൃഷ്ണനെ ഇരു കൈകളുള്ള രൂപത്തിലല്ലാതെ മറ്റൊരു രൂപത്തിലും കാണാൻ ശുദ്ധ ഭക്തർ ഇഷ്ടപ്പെടുന്നില്ല. അതിനാൽ മനസ്സ് മാറ്റരുതെന്ന് അർജുനനോട് പറയുന്നു. കൃഷ്ണന്റെ കൃപയാൽ കണ്ണുകൾ മാറ്റുക. അപ്പൊ മനസ്സിലെപ്പോഴും ആ അതീന്ദ്രിയ ഭഗവാൻ തന്നെ, ഇപ്പൊ ജസ്റ്റ് ഒന്ന് വിശ്വരൂപം കാണാൻ വേണ്ടി ആ കണ്ണിനെ ഭൗതികമായിട്ടുള്ള കാണുന്ന ഒരു കണ്ണാക്കി ഭഗവാൻ കൊടുക്കുകയാണ്. കൃഷ്ണനുമായി ആധ്യാത്മിക ബന്ധം പുലർത്തിപ്പോരുന്ന ഭക്തന്മാർ അദ്ദേഹത്തിന്റെ പ്രേമഭാവത്താലാണ്, അനീശ്വരമായ വിഭൂതി പ്രദർശനത്തിലല്ല ആകൃഷ്ടരാകുന്നത്. അല്ലെ, ശുദ്ധ ഭക്തർക്ക് ഈ വിഭൂതിയിലല്ല ആകൃഷ്ടം, ഭഗവാനോടുള്ള പ്രേമം ഭക്തിയിലാണ്. കൃഷ്ണന്റെ കളിച്ചങ്ങാതികളാകട്ടെ മാതാപിതാക്കളാകട്ടെ ഈ വിഭൂതികൾ കാട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. കൃഷ്ണൻ പുരുഷോത്തമനായ ഭഗവാനാണെന്ന് തന്നെ അവർ അറിഞ്ഞിട്ടില്ല. അത്രയും അധികം വിശുദ്ധ സ്നേഹത്തിൽ മുഴുകിയിരിക്കുന്നു അവരുടെ ഹൃദയങ്ങൾ. പ്രേമഭരിതമായ സഹവാസത്തിൽ കൃഷ്ണന്റെ സമുത്കൃഷ്ടത അവർ വിസ്മരിക്കുന്നു. കൃഷ്ണനോടൊപ്പം കളിച്ചു വന്ന കുട്ടികളെല്ലാം പരിശുദ്ധരായ ജീവാത്മാക്കളാണെന്നും അനേകായിരം ജന്മങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ അവർക്ക് കൃഷ്ണനുമായി കളിക്കാൻ സാധിച്ചതെന്നും ഭാഗവതത്തിൽ പറയുന്നു. അപ്പൊ ഭാഗവതത്തിൽ 10.12.11 ഈ ശ്ലോകത്തിൽ പറയുന്നതാണ്. ഇതം സതം ബ്രഹ്മ സുഖാനുഭൂതയാ ദാസ്യം ഗതാനം പരദൈവതേന മായാശ്രിതാനാം നരധാരകേന ശകം വൃജാഹൃ കൃതപുണ്യപുഞ്ച. കൃതപുണ്യപുഞ്ച ഈ വാക്കാണ്, അതായത് അനേകായിരം ജന്മങ്ങൾ
അവര് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ആൺകുട്ടികൾക്ക് പരമപുരുഷന്റെ കൂടെ ഒരു സാധാരണ മനുഷ്യനെ പോലെ നിൽക്കുന്ന ആ പരമപുരുഷന്റെ കൂടെ കളിക്കൂട്ടുകാരായിട്ട് കളിക്കാൻ സാധിക്കുന്നത്. മഹർഷിമാർ അവ്യക്തിഗത ബ്രഹ്മമെന്നും ഭക്തന്മാർ ഭഗവാൻ എന്നും സാധാരണ ജനങ്ങൾ ഭൗതിക പ്രകൃതിയുടെ സന്താനമെന്നും കരുതുന്ന പരമപുരുഷൻ ഇവിടെ നിലകൊള്ളുന്നു. ജന്മാന്തരങ്ങളിൽ എണ്ണമറ്റ പുണ്യകർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് ഈ ബാലന്മാർ ആ പരമദിവ്യോത്തമ പുരുഷനോടൊപ്പം കളിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കൃത പുണ്യപുഞ്ച. അനേകായിരം ജന്മങ്ങൾ പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഭഗവാന്റെ കൂടെ ആ സാഖ്യരസത്തില് ഭഗവാന്റെ കൂടെ കളിക്കാൻ സാധിക്കുന്നത്. അപ്പൊ പ്രേമ ഭക്തി ഉള്ളവർക്ക് ഈ ഭൗതികമായിട്ടുള്ള വിഭൂതിയിലൊന്നുമല്ല താല്പര്യം. അവർക്ക് ഭഗവാനോടുള്ള ആ സ്നേഹമാണ്. ഭഗവാനെ പരമപുരുഷോത്തമനായിട്ട് അംഗീകരിച്ചിട്ട് പോലും ഇല്ല വൃന്ദാവനവാസികൾ, അല്ലെ? യശോദാമ്മയെ അടുത്ത് ഇതൊക്കെ പറഞ്ഞു നോക്കൂ. യശോദാമ്മ എന്തായിരിക്കും പറയാ? ഇത് എന്റെ കുട്ടിയാണ്, അല്ലെ? എന്റെ മോനായിട്ടാണ്. ഇത് നാരായണന്റെ ശക്തി കൊണ്ട് അവന് ഓരോ അസുരന്മാരിൽ നിന്ന് രക്ഷപ്പെടുന്നു. അല്ലാതെ പരമപുരുഷനായതുകൊണ്ടാണ് കൃഷ്ണൻ അസുരന്മാരെ വധിക്കുന്നതെന്ന് യശോദാമ്മ ഒരിക്കലും കണ്ടിട്ടില്ല. അത്രയും വാത്സല്യ ഭാവമാണ് യശോദാമ്മയ്ക്ക്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഈ ശ്ലോകത്തില് സഞ്ജയൻ ഇനി പറയുകയാണ്. അപ്പോ ഇത് സഞ്ജയൻ എങ്ങനെ കണ്ടു? സഞ്ജയന് കാണാൻ പറ്റുന്നുണ്ടോ വിശ്വരൂപം? ദിവ്യദൃഷ്ടി വ്യാസദേവൻ കൊടുത്തിട്ടുണ്ട്. സഞ്ജയൻ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഇതെല്ലാം സഞ്ജയൻ കാണുന്നു. അതൊക്കെ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലെ? അപ്പൊ സഞ്ജയൻ ഈ കണ്ടത് അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വർണ്ണിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ സഞ്ജയന് വ്യാസദേവന്റെ കാരുണ്യം കൊണ്ട് കുരുക്ഷേത്ര ഭൂമിയിൽ നടക്കുന്നതെല്ലാം കാണാൻ സാധിക്കും. അപ്പോ അർജുനന് കാണിച്ചു കൊടുക്കുന്ന ഈ രൂപവും സഞ്ജയൻ കാണുന്നു. അപ്പൊ സഞ്ജയൻ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. അപ്പൊ സഞ്ജയൻ പറയുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണൻ ദാ ആ ദിവ്യ രൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്നു. അനേക വക്ത്ര നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യാമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവ അനന്തം വിശ്വതോമുഖം. ഇവിടെ പറയുന്നത് വിവർത്തനം ഒന്ന് വായിക്കാമോ? 10-11. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അനേകം അനേകം എന്നുള്ള വാക്ക് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതായത് ഒരുപാട് എണ്ണാൻ പറ്റാത്തത്ര കണ്ണും കൈയും മുഖവും പാദങ്ങളും എല്ലാമുള്ള ഒരു രൂപമാണ്. അപ്പോൾ ഈ വിശ്വം മൊത്തവും ഇങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു രൂപം. ഇതെല്ലാം അർജുനൻ എവിടെ ഇരുന്നാ കാണുന്നത്? ഒരിടത്തിരുന്നു കൊണ്ട് ഈ വിശ്വം മൊത്തം ഉള്ളത് അർജുനൻ കാണുകയാണ്, അല്ലെ? അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരേ സമയം ഇതെല്ലാം കാണാനായിട്ട് അർജുനന് സാധിച്ചു. ദിവി സൂര്യ സഹസ്രസ്യ ദേവദ്യുഗപദുസ്ഥിത യദി സദൃശീ സാ സ്യാത് വാസസ്തസ്യാ മഹാത്മനഃ. വായിക്കാമോ വിവർത്തനം? ഹരേ കൃഷ്ണ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു
ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപുരം. ഹരേ ഉം. കൃഷ്ണ. അപ്പൊ ഇത് ആരെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ വർണ്ണിക്കുന്നതാണ് അല്ലെ? ഭഗവാന്റെ ആ രൂപം സഞ്ജയൻ വർണ്ണിക്കുന്നു. ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വിവരിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു അർജുനൻ കണ്ട ആ ദൃശ്യം. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിച്ചു നിൽക്കുന്നതിന് തുല്യമായിരുന്നു ആ രൂപം. അപ്പോ ധൃതരാഷ്ട്ര രാജാവിന് അതിന്റെ മാനസിക ചിത്രീകരണം നൽകാൻ യത്നിക്കുകയാണ് സഞ്ജയൻ. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിൽ ഉണ്ടായിരുന്നില്ല. എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. അപ്പൊ മനസ്സിലാവുന്ന രീതിയിൽ പറയാണ്. ഇപ്പൊ സൂര്യൻ നല്ല പ്രകാശമാനമായത് 1000 സൂര്യനുമായിട്ട് ഉപമിച്ചാണ് സഞ്ജയൻ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. തത്ര കസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകദാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. ഇനി ആരാ വായിക്കുക വിവർത്തനം? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശ്വാത്മകമായ ആ ഭഗവത് രൂപത്തിൽ അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാഭാഗങ്ങളും ഒരേ സമയം അർജുനൻ കാണാൻ സാധിച്ചു. ഒരേ സമയം പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും അല്ലെ? ആ ഭഗവത് രൂപത്തിന്റെ പ്രപഞ്ചത്തിന്റെ നാനാവിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. അപ്പൊ എല്ലാം ഒരിടത്ത് കാണുവാണ്. സ്വർണഗ്രഹങ്ങൾ, ആഭരണങ്ങൾ, മറ്റെല്ലാ തരത്തിലുമുള്ള പ്രപഞ്ചത്തിന്റെ എല്ലാ പരിധിയില്ലാത്ത വികാസങ്ങളും അർജുനൻ കാണുന്നു. തത്ര, അവിടെ എന്ന വാക്ക് ഇവിടെ സൂചിപ്പിക്കുന്നു. അർജുനനും കൃഷ്ണനും രഥത്തിൽ ഇരുന്ന് എല്ലാം ഒരിടത്ത് നിന്ന് കാണുകയായിരുന്നു എന്നാണ്. അതാണ് തത്ര എന്ന വാക്ക് സാരവത്താണ്. അർജുനനും കൃഷ്ണനും തേരിൽ ഇരുന്നുകൊണ്ടാണ് അർജുനൻ വിശ്വരൂപം മൊത്തം കാണുന്നത്. അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധകളത്തിൽ മറ്റുള്ളവർക്ക് കാണാൻ കഴിഞ്ഞില്ല. കാരണം കൃഷ്ണൻ ദർശനം നൽകിയത് അർജുനന് മാത്രമാണ്. അർജുനൻ അമ്പരന്ന് ആശ്ചര്യപ്പെട്ടു. ഇത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തഥാ സ വിസ്മയാവൃഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലീരഭാഷത. ഹൃഷ്ടരോമ എന്ന് പറഞ്ഞാൽ രോമാഞ്ചം വന്നു. പ്രണമ്യ ശിരസാൽ പ്രണമിച്ച് കൃതാഞ്ജലി തൊഴുകൈകളോടെ. അതാണ് ഇവിടെ. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇനി അർജുനൻ പറയാൻ പോകുന്ന കാര്യങ്ങളാണ് അടുത്ത അർജുന ഉവാച. അപ്പൊ ഇത്രയും ശ്ലോകങ്ങൾ ധൃതരാഷ്ട്രരോട് സഞ്ജയൻ പറയുന്ന ശ്ലോകങ്ങളാണ്. അപ്പൊ ഇവിടെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി. അപ്പൊ അർജുനന്റെ ഇപ്പോഴത്തെ ഭാവം, നേരത്തെ ഭാവം മാറി. ആ ഭാവം ഇപ്പോ വിസ്മയാതീതം, അല്ലെങ്കിൽ അത്ഭുതമായിട്ട് മാറിയിരിക്കുകയാണ്. സൗഹൃദം എന്നതിൽ നിന്ന് അത്ഭുതം എന്നതിലേക്ക് രസത്തിന്റെ മാറ്റമാണ് ഈ ശ്ലോകം. 11.14 ശ്ലോകം. അർജുനൻ അമ്പരന്ന് ആശ്ചര്യപ്പെട്ടു. തലയുയർത്തി നിൽക്കുന്നു. അതായത് രോമാഞ്ചം വന്നു. അർജുനൻ കുനിഞ്ഞ് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ബന്ധങ്ങളുടെയും ജലസംഭരണിയാണ് കൃഷ്ണൻ എന്ന് ഇത് വെളിവാക്കുന്നു. വിസ്മയത്തിന്റെ ലക്ഷണം ശാന്തമായ വ്യക്തിത്വം ഉന്മേഷദായകവും അമ്പരപ്പിക്കുന്നതുമായ വ്യക്തിത്വത്തിലേക്ക് മാറുന്നത് സൂചിപ്പിക്കുന്നത്. രോമങ്ങൾ അറ്റത്ത് നിൽക്കുന്നതും കൈകൂപ്പി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ആ സിംറ്റംസ് ആണ്. അത്ഭുതം വരുമ്പോ ശരീരത്തിൽ രോമാഞ്ചം വരും. പിന്നെ ആ അത്ഭുതമായിട്ടുള്ള രൂപം കണ്ടിട്ട് കൈകൾ കൂപ്പി ഭഗവാനെ പ്രണമിക്കുകയാണ്. അപ്പൊ ആ വിസ്മയഭാവം. പല രസങ്ങളുണ്ടല്ലേ, 12 രസങ്ങൾ ഉണ്ടെന്ന് പറയും. 5 പ്രൈമറി രസവും 7 സെക്കൻഡറി രസവും. അതിൽ 5 പ്രാഥമിക രസങ്ങൾ ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സഖ്യം, വാത്സല്യം, മാധുര്യം.
ഇനി സെക്കൻഡറി രസങ്ങളുണ്ട്. സെക്കൻഡറി രസങ്ങൾ എന്ന് പറയുന്ന ഭയം, പിന്നെ രൗദ്രം, അത്ഭുതം. അതില് അത്ഭുത രസമാണ് ഇപ്പോ അർജുനൻ കാണിക്കുന്നത്. പിന്നെ ഹാസ്യം, വീരം, ഭയാനകം, ബീഭത്സം, ഇങ്ങനെയുള്ള രസങ്ങളാണ് 7 സെക്കൻഡറി രസമുണ്ട്. അപ്പൊ ഇത് രണ്ടും കൂടെ 12 രസങ്ങളാണ് ഉള്ളത് ഭഗവാനുമായിട്ട്. അപ്പൊ ഭഗവാന് പറയുന്ന അഖില രസാമൃത മൂർത്തി എന്നാണ്. രസങ്ങളുടെ ഒരു ജലസംഭരണിയാണ് കൃഷ്ണൻ. ഏത് രസത്തിലും ഭഗവാൻ തന്റെ ഭക്തന്മാരുമായിട്ട് ബന്ധപ്പെടും. അപ്പൊ ഇവിടെ അർജുനൻ ഏത് രസത്തിലേക്കാണ് കൺവേർട്ട് ആയത്? ഈ രൂപം കണ്ടപ്പോ അത്ഭുതം എന്ന രസത്തിലേക്ക് ഒരു മാറ്റം വന്നു അർജുനൻ. വിസ്മയം തോന്നും. അപ്പൊ വിസ്മയത്തിന്റെ ലക്ഷണങ്ങളാണ് ഈ അമ്പരന്ന് ഉന്മേഷാദായകമായിട്ട് ആദ്യം ശാന്തമായിട്ടിരുന്നിട്ട് ഒരു പെട്ടെന്ന് രോമാഞ്ചം വരിക, കൈകൾ കൂപ്പുക, പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള ശരീരത്തിനും മാറ്റങ്ങൾ വന്നു. നമ്മുടെ ക്ലാസ് കഴിഞ്ഞില്ല, ആ സ്ലൈഡ് മാറിയതേ ഉള്ളൂ. നമ്മളിനി അടുത്ത സ്ലൈഡ് എടുക്കും. നമ്മളൊരു കാരണം നാളെ തീർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊരു പകുതിയോളം ശ്ലോകങ്ങൾ എടുക്കും. പെട്ടെന്ന് തീരും, അധികം ഭാവാർത്ഥമൊന്നുമില്ല. പെട്ടെന്ന് പറഞ്ഞു പോകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അർജുനൻ ഇനിയിപ്പോ പറയാൻ പോകുന്നു. അർജുനൻ ഇനി ചൊല്ലാൻ പോവുകയാണ് അടുത്ത ശ്ലോകങ്ങൾ. അടുത്ത വിഭാഗമാണ്. മുമ്പത്തെ വിഭാഗമായിട്ടുള്ള ലിങ്ക് എന്തെന്ന് പറഞ്ഞാൽ, അർജുനൻ വിശ്വരൂപം കണ്ട് അമ്പരപ്പോടെയും ഞെട്ടലോടെയും ഞങ്ങൾ മുമ്പത്തെ ഭാഗം അവസാനിപ്പിച്ചു. സഞ്ജയൻ അർജുനന്റെ പ്രപഞ്ച ദർശനം വിവരിക്കുന്നു. രോമങ്ങൾ അറ്റത്ത് നിൽക്കുമ്പോൾ, അതായത് രോമാഞ്ചം വരുമ്പോൾ അർജുനൻ കുനിഞ്ഞ് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. ഇനി അടുത്ത സെക്ഷനാണ് 15 മുതൽ 19 വരെയുള്ള ശ്ലോകം. അർജുനൻ വിശ്വരൂപത്തെ കുറിച്ചുള്ള തിരിച്ചറിവുകൾ പറയാൻ, അർജുനന്റെ തിരിച്ചറിവുകളാണ്. അപ്പോ 15ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. അർജുന വാചം: പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. ഇതിന്റെ ഭാവാർത്ഥം ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഇതുവരെ വായിക്കാത്തവര് വായിച്ചു. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, ഭാവാർത്ഥമാണോ മാതാജി വായിക്കേണ്ടത്? ഭാവാർത്ഥം. പ്രപഞ്ചത്തിലുള്ളതെല്ലാം അർജുനൻ കാണുകയാണ്. അതുകൊണ്ട് സൃഷ്ടിജാലത്തിൽ ആദിമനായ ബ്രഹ്മാവിനെയും പ്രപഞ്ചത്തിന്റെ അധസ്ഥലങ്ങളിൽ ഗർഭോദകശായി വിഷ്ണുവിന് മെത്തയായുള്ള ദിവ്യ സർപ്പത്തെയും ആദ്യമായി കണ്ടുവെന്ന് പറയുന്നു. ഈ സർപ്പശയ്യയുടെ പേരാണ് വാസുകി. വാസുകി എന്ന പേരിൽ മറ്റു സർപ്പങ്ങളുമുണ്ട്. ഗർഭോദകശായി വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിന്റെ മുകൾ നിലയിൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയിലുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. തേരിൽ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന് സർഗാരംഭം മുതൽ അന്ത്യം വരെ ദൃശ്യമായെന്നർത്ഥം. ഭഗവത്കരുണ കൊണ്ട് മാത്രമാണ് അർജുനന് ഇത് സാധിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം: അനേക ബാഹൂദരവക്ത്ര നേത്രം പശ്യാമി ത്വാം സർവതോനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തവിതവതിം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. ഇവിടെ എന്താണ് പറയുന്നത്? വിവർത്തനം വായിക്കാമോ? ഹരേ കൃഷ്ണ. വിവർത്തനം: അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഊരിത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ അന്തമോ കാണുന്നില്ല. ഹരേ കൃഷ്ണ. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അനന്തരൂപനത്രേ. അദ്ദേഹത്തിലൂടെ സർവ പ്രപഞ്ചങ്ങളും കാണാൻ കഴിയും. കിരീടിനം ഗദീനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്ദം
പശ്യാമി ത്വാം ദുർനിരീക്ഷ്യം സമന്താത് ദീപ്താനലാക് ആർക്കദ്യുതിമപ്രമേയം. അടുത്തത് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂളെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ രൂപം കണ്ണഞ്ചിപ്പിക്കുന്നതാണല്ലേ, അപ്പൊ കാണാൻ ബുദ്ധിമുട്ടുള്ള ഇതാണ്. ദുർനിരീക്ഷനായി, ദുർനിരീക്ഷമായിട്ടുള്ള ഒരു രൂപമാണ് ഞാൻ ഈ കാണുന്നതെന്ന് പറയാം. അർജുനൻ കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ തിളങ്ങുന്ന രൂപം തേജോരസി കിരീടങ്ങൾ, ഗദകൾ, ചക്രങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. കാരണം അതിന്റെ തിളങ്ങുന്ന പ്രകാശം എല്ലാ വശങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അളവറ്റതും അപ്രമേയം, ജ്വലിക്കുന്ന അഗ്നി അല്ലെങ്കിൽ സൂര്യനെ പോലെയാണ്. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ഹരേ കൃഷ്ണ. ഇത് ഞാൻ പറയട്ടെ. പറഞ്ഞോളൂ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത്ത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഭഗവാനെ പറയുന്നത് അങ്ങാണ് പരമമായ പ്രാഥമിക ലക്ഷ്യം, പരമലക്ഷ്യം എന്ന് പറയുന്നു. പ്രപഞ്ചത്തിന്റെ ആത്യന്തികമായ വിശ്രമ സ്ഥലം, അതാണ് ജഗത്തിന്റെ അന്തിമ വിശ്രമ സ്ഥാനം. ഒഴിച്ചുകൂടാനാവാത്ത അവ്യയനും പുരാതനൻ, പഴയതും അല്ലെ, പുരാതനൻ, ശാശ്വത ധർമ്മം പാലിക്കുന്നവനുമാണ്, സംരക്ഷകനുമാണ് ചിത്പുരുഷൻ അങ്ങാണ് എന്ന് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നു. അടുത്തത് അനാദിമധ്യാന്തമനന്ത വീര്യം അനന്തബാഹും ശശിസൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്തഹുതാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തബന്ധം. വായിച്ചോളൂ വിവർത്തനം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങേക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാൽ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ കണ്ണുകൾ തേജോമയമാണ്. പരമദിവ്യോത്തമ പുരുഷന്റെ 6 വിഭൂതികൾക്ക് പരിധിയില്ല. ഇവിടെയും മറ്റു പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ കൃഷ്ണന്റെ വൈഭവത്തെ പറ്റി എത്ര വട്ടം ആവർത്തിക്കുന്നതും സാഹിത്യപരമായി ഒരു ദൗർബല്യം അല്ല എന്നത്രേ ശാസ്ത്രമതം. സംഭ്രാന്തിയിലും ആശ്ചര്യത്തിലും വികാരാവേശത്തിലും ഒരിക്കൽ പറഞ്ഞത് വീണ്ടും പറയുന്നത് തെറ്റില്ല. അപ്പൊ ഇവിടെ പറയുന്നത് നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെയാണ് വീണ്ടും പറയുന്നത് അല്ലെ. അനേകം കൈകൾ ഉണ്ടെന്നും കണ്ണുകൾ സൂര്യചന്ദ്രന്മാരെ പോലെ, പിന്നെ വായിൽ നിന്ന് തീ പാളുന്നു, തേജസ്, ആ ജ്വലിക്കുന്ന തേജസ് കാരണം കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പൊ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. അപ്പൊ ഈ റെപ്പറ്റീഷൻ വരുന്നത് അതൊരു ദൗർബല്യമല്ല. ഇപ്പൊ ശാസ്ത്രം പറയുന്ന അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതകരമായിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും പറയും, ഞാനത് കണ്ടു, ഞാനത് കണ്ടു, ഞാനത് കണ്ടു. നമ്മൾ ആ ഒരു എക്സ്റ്റസിയിൽ നമ്മൾ ആ ഒരേ കാര്യം തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പറയും. അതുപോലെ ആ മഹാവിസ്മയ രസം എന്നാണ് പറയുന്നത്. മഹാവിസ്മയ രസം, അത്ഭുതത്തിന്റെ ഒരു ഉയർന്ന സ്റ്റേജ്. അത് കാരണം അതിന്റെ ഒരു സിംറ്റം ആണ് റെപ്പറ്റീഷൻ, പറഞ്ഞത് തന്നെ വീണ്ടും പറയുന്ന. ഇവിടെ ശാസ്ത്രത്തിൽ പറയുന്ന ആ വികാരം കൊണ്ട്, മഹാവിസ്മയ രസത്തിൽ അർജുനൻ വന്നതുകൊണ്ട് പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറയാണ്. ആ ഭഗവാന്റെ രൂപത്തെ അതുപോലെ വീണ്ടും വീണ്ടും വർണ്ണിക്കുകയാണ് അർജുനൻ. അപ്പൊ ഇവിടെ ഇനി അടുത്ത ശ്ലോകം 20ാമത്തെ ശ്ലോകം. ദ്യാവാ പൃഥിവ്യോരിദബന്ധരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവ
ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവർത്തിതം മഹാത്മൻ. ഇവിടെ ഈ ഒരു ശ്ലോകത്തില് അർജുനൻ ഭയം പറയുന്നുണ്ട്. ഇതുവരെ അത്ഭുതമായിരുന്നു. ഇവിടെ അത്ഭുതവും ഉണ്ട്, അർജുനൻ ഒരു ഭയം കൂടി വരാൻ തുടങ്ങി. കാരണം ഉഗ്രരൂപം കൂടി ഭഗവാൻ കാണിക്കാൻ തുടങ്ങി. നേരത്തെ വിശ്വരൂപം ഇങ്ങനെ എല്ലാം അനേകം കൈയും കാലും കണ്ണും തലകളും ഒക്കെ ഉള്ള ആ പ്രകാശമാനമായിട്ടുള്ള രൂപം കാണിച്ചിട്ട് ആ രൂപത്തിൽ തന്നെ കാലരൂപം കാണിക്കാൻ തുടങ്ങുകയാണ്. അതാണ് ഉഗ്രമായിട്ടുള്ള ഒരു രൂപം ഭഗവാൻ ഈ വിശ്വരൂപത്തിൽ കാണിക്കാൻ പോവാണ്. അപ്പൊ അത് കാണാൻ തുടങ്ങിയപ്പോ അർജുനനുള്ളില് ഭയം കൂടി വരാൻ തുടങ്ങി. വിവർത്തനം ഒന്ന് വായിക്കാമോ? അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഉം. ശൂന്യാകാശങ്ങളും സർവമുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവകരവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രമിക്കൊള്ളുന്നു. ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം. അപ്പൊ ഇവിടെ ഭയം കൂടി വന്നു തുടങ്ങി. അർജുനന്റെ ആ രസത്തിലോട്ട് പോവാണ്. രസം മാറി ഭയത്തിലോട്ട്, അത്ഭുത രസത്തിൽ നിന്ന് ഭയരസത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് 3 ലോകത്തിൽ എല്ലാവരും സംഭ്രാന്തിയിലാവുകയാണ്. ദ്യാവാ പൃഥിവ്യോ, സ്വർഗ ഭൂലോകങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്നീ വാക്കുകൾ ശ്രദ്ധേയങ്ങളാണ്. അതിന്റെ അർത്ഥം ഈ ഒരു രൂപം അർജുനൻ മാത്രമല്ല, ഈ കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം കാണാനായിട്ട് ഉപരിലോകത്തിലുള്ളവരെല്ലാം ആകാശത്ത് നിന്ന് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ ഈ ഒരു വിശ്വം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ആ രൂപം കാണിക്കുന്നത്. അപ്പൊ ആ രൂപം കാണിച്ചപ്പോൾ ഇവിടെ അർജുനൻ മാത്രമല്ല ഈ രൂപം കണ്ടത്. വേറെ ആരാണ്? ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും ഉണ്ടായെന്ന് സ്പഷ്ടമാക്കുന്നു. അർജുനന്റെ വിശ്വരൂപ ദർശനം ഒരു സ്വപ്നമായിരുന്നില്ല. കൃഷ്ണന്റെ കരുണ മൂലം ദിവ്യദൃഷ്ടി സിദ്ധിച്ചവരെല്ലാം യുദ്ധരംഗത്തിൽ ആ രൂപം ദർശിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഉപരിലോകത്തുള്ളവർക്കും ഭഗവാന്റെ ഈ രൂപം ദർശനം കിട്ടി. ഭഗവാൻ ദിവ്യ ചക്ഷുഷ അർജുനനെ കൊടുത്തുള്ളൂ എങ്കിലും ഭഗവാൻ കാരുണ്യം കാണിച്ചവർക്കെല്ലാം ഈ രൂപം കാണാൻ പറ്റി. അപ്പൊ അർജുനൻ മാത്രം കണ്ട അർജുനന് തോന്നുന്നു ഞാൻ സ്വപ്നം കണ്ടയാണോ? അല്ല, അർജുനൻ മാത്രമല്ല, ഉപരിലോകത്ത് ഉള്ള ആ ഗ്രഹവ്യൂഹങ്ങളിലൂടെ നിൽക്കുന്നവർക്കും ഈ ഒരു രൂപം കാണാൻ സാധിക്കും. അതാണ് ഈ ശ്ലോകത്തില് ദ്വാവാ പൃഥിവിയോരിതമനന്തരം അല്ലെ ലോകത്രയം എന്നീ വാക്കുകള് അതാണ് പറയുന്നത്. 21ാമത്തെ ശ്ലോകം. 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഈ ദേവന്മാരൊക്കെ എന്ത് ചെയ്തു എന്നാണ്. ഈ രൂപം കണ്ടിട്ട് അവരെന്ത് ചെയ്തു എന്ന് പറയാൻ. അമീഹി ത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ പ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തീത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. വായിച്ചോളൂ വിവർത്തനം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ലോകം മാത്രമല്ല, അതിന് മുകളിലുള്ള മഹർഷിമാരൊക്കെ സിദ്ധരും ഒക്കെ വാഴുന്ന ലോകങ്ങളിലുള്ളവർക്കും കാണാം. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഇവിടെ റെസ്പോണ്ട് ചെയ്യുന്നത്. ദേവന്മാരിൽ ചിലരെന്താണ് പേടിച്ച് തൊഴുകൈകളോടെ പ്രാർത്ഥിക്കുകയാണ്, പേടിച്ച് തൊഴുത് പ്രാർത്ഥിക്കുന്നു. പിന്നെ മഹർഷിമാരും സിദ്ധരും എന്താണ് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ ലോകത്തിന് എന്ന് നേർന്നുകൊണ്ട് വൈദിക സൂക്തങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് മഹർഷിമാരും സിദ്ധരും. എല്ലാ ഗ്രഹവ്യൂഹങ്ങളിലുമുള്ള ദേവന്മാർ ഭീഷണമായ വിശ്വരൂപവും അതിന്റെ തേജസ്സും കണ്ട് രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രുദ്രാദിത്യ വസവോ യേ ച സാധ്യ വിശ്വേഷിനൗ മരുതശോശ്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ വീക്ഷന്തെ ത്വാം വിസ്മിതാശ്ചൈവ സർവേ. ഇനി ഇതുവരെ വായിക്കാത്തവര് വായിച്ചോളൂ കേട്ടോ. അൺമ്യൂട്ട് ചെയ്ത്
ഇതുവരെ അൺമ്യൂട്ട് ചെയ്യാത്തവര് വായിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആരൊക്കെ ഇത് കണ്ടു എന്നാണ് പറയുന്നത്? അർജുനൻ മാത്രമല്ല, ദേവന്മാര്, അതിൽ ആദിത്യന്മാര്, രുദ്രന്മാര് ഒക്കെ കൂടാതെ വിശ്വദേവന്മാർ, അശ്വിനി ദേവകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ, ഈ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഭഗവാന്റെ ഈ വിശ്വരൂപത്തിൽ ഇവരുടെ എല്ലാം മുഖം ഉണ്ടല്ലേ? 11 രുദ്രന്മാര്, ആദിത്യന്മാരുടെ ഒക്കെ മുഖം അർജുനൻ കണ്ടു. ഇതേ വ്യക്തികള് മുകളിൽ നിന്ന് ഇത് കാണുകയാണ്. ഭഗവാന്റെ ഈ ഉഗ്ര രൂപമാണ് അവരിപ്പം ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരെല്ലാരും ഈ ഒരു ഉഗ്രരൂപം കാണുന്നു. ഇവരെല്ലാരും എന്ത് ചെയ്യായിരുന്നു? ശരിക്കും ഇവരൊക്കെ ഉപരിലോകത്ത് നിന്ന് ഈ കുരുക്ഷേത്ര ഭൂമിയിലെ യുദ്ധം കാണാനായിട്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു വിശ്വം മൊത്തവും വ്യാപിച്ച ഈ രൂപം അവർക്ക് കാണാൻ സാധിച്ചത്. രൂപം മഹത്തേ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹുരൂപാദം ബഹൂതരം ബഹുദംഷ്ട്രാകരാളം ദൃഷ്ട്വാ ലോകാ പ്രവൃദ്ധിതാസ്തഥാഹം. വിവർത്തനം. മഹാബാഹോ, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസഖ്യം ഭീകര ദൃഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് അർജുനൻ എനിക്കും പേടിയാകുന്നു എന്ന് അർജുനൻ പറയാണ്. തനിക്ക് ഭയം വന്നു തുടങ്ങി എന്ന് അർജുനൻ വെളിപ്പെടുത്തുകയാണ്. അതാണ് പറയുന്നത്, സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ ഇവിടെ അർജുനന് ഭയങ്കരമായ ഒരു കാഴ്ച അനുഭവപ്പെടുന്നു. അവൻ ഇപ്പോൾ തന്റെ ദയനീയ അവസ്ഥ പ്രകടിപ്പിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ ഈ ഉഗ്രമായ വിശ്വരൂപം പിന്നീട് പിൻവലിക്കും. അപ്പൊ 20 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് അർജുനൻ കാലരൂപത്തെ വിവരിക്കുന്നതാണ്. കൃഷ്ണന്റെ രൂപം, അതാണ് ഉഗ്രരൂപം. 20ാമത്തെ ശ്ലോകം തൊട്ടാണ് കാലരൂപം അല്ലെങ്കിൽ ആ ഉഗ്രരൂപം വരുന്നത്. ഇനി 24ാമത്തെ ശ്ലോകം. നഭസ്പൃശം ദീപ്തമനേകവർണം വ്യാതാനനം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിം ന വൃന്ദാമി ശമം ച വിഷ്ണു. വായിച്ചോളൂ വിവർത്തനം. ഇതുവരെ അൺമ്യൂട്ട് ചെയ്യാത്തവർ. ഓക്കെ, ഹരേ പ്രിയ കൃഷ്ണ. മാതാജി. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണ ജാലങ്ങളോട് കൂടിയും പിളർന്ന വായുവോട് കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോട് കൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനൻ എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇത് കണ്ടിട്ട് ഞാൻ ഭയപ്പെടുന്നതായിട്ട് അർജുനൻ വീണ്ടും പറയുകയാണ്. ദംഷ്ട്രാകരാളാനി ച തേ മുഖാനി ദൃഷ്ട്വൈവ കാലാനലസന്നിഭാനി ദിശോ ന ജാനേ ന ലഭേ ച ധർമ്മ പ്രസീദ ദേവേശ ജഗന്നിവാസ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും അൺമ്യൂട്ട് ചെയ്തു? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. വാളുന്ന കാലാഗ്നി ആരോളെ പോലെ ഇരിക്കുന്ന ദ്രംസാകരണങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിഗ്ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനൻ കാണുന്ന ഈ രൂപത്തില് കാലാഗ്നി ജ്വാലകളെ പോലെ ഇരിക്കുന്നു. കാലാഗ്നി ജ്വാല എന്ന് പറഞ്ഞാല് ഈ ഡിസ്ട്രക്ഷൻ വരുമ്പോ എല്ലാം സൃഷ്ടിസ്ഥിതി സംഹാരം നടക്കുന്ന സമയത്ത് സംഘർഷണന്റെ വായിൽ നിന്ന് തീ വരും. അപ്പൊ അതുപോലെ ഭഗവാന്റെ വായിൽ നിന്നും ആ തീ വന്ന് ഇത് മൊത്തവും കത്തിക്കുന്ന പോലത്തെ ഒരു രൂപമാണ് വന്നിരിക്കുന്നത്.
ഭഗവാന്റെ ദംഷ്ട്രകൾ, ആ ഭീകരമായിട്ടുള്ള ഉഗ്രരൂപമാണ്, കാലമാകുന്ന ആ രൂപം. ദംഷ്ട്രാകരാളങ്ങളായ മുഖങ്ങളുള്ള, പല്ലുകളൊക്കെ വന്ന് എല്ലാരെയും കൊല്ലാൻ പോകുന്ന രീതിയിലുള്ള ആ രൂപം, അത് കണ്ട് എന്റെ സമനില തെറ്റുകയാണ് എന്ന് അർജുനൻ പറയുന്നു. ഇനി 26-ാമത്തെ ശ്ലോകം. അമീ ച ത്വാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാലസംഖ്യേ ഭീഷ്മോ ദ്രോണസൂതപുത്രസ്തഥാസോ സഹാസ്മദീയൈരപി യോധമുഖ്യേ വക്ത്രാണി തേ ത്വരമാണാ വിശന്തി ദംഷ്ട്രാകരാളാനി ഭയാനകാനി കേചിത് വിലഗ്നാ ദശനാന്തരേഷു സദൃശ്യന്തെ ചൂർണിതൈരുത്തമാംഗൈ. വായിച്ചോളൂ. ധൃതരാഷ്ട്രന്മാരെല്ലാം എല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണർ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായുവിളിയിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദൃഷ്ടാന്തങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞ് അറിയുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അർജുനനോട് നേരത്തെ ഭഗവാൻ പറയുന്നുണ്ട്, 7-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, നീ ഇനി കാണാൻ താല്പര്യമുള്ള കാര്യങ്ങളും കാണും. അതായത് ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചർ കാര്യങ്ങൾ, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളും കാണാം എന്ന് പറയുന്നു. അതാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് ആരാണ് പോകുന്നത്? വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോകുന്ന ആരൊക്കെയാണ്? ധൃതരാഷ്ട്രപുത്രന്മാർ, പിന്നെ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള രാജാക്കന്മാര്, പിന്നെ ഭീഷ്മർ, ദ്രോണർ, കർണൻ, ഇവരെല്ലാരും ഭഗവാന്റെ വായിലേക്ക് പോവുകയാണ്. അതാണ് മുമ്പത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനന് കാണാൻ താല്പര്യമുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇപ്പോൾ അർജുനൻ കാണുന്നത് എതിർ കക്ഷിയിലെ നേതാക്കളും അവരുടെ പടയാളികളും അർജുനന്റെ സ്വന്തം പടയാളികളും എല്ലാം. അപ്പൊ എതിർ കക്ഷിയിലെ മാത്രമല്ല, അർജുനന്റെ സൈഡിലുള്ള പടയാളികളും കൂടി എല്ലാം നശിക്കപ്പെടുകയാണ്. കുരുക്ഷേത്രത്തിൽ ഒത്തുകൂടിയ എല്ലാവരുടെയും മരണശേഷം അർജുനൻ വിജയിക്കുമെന്നതിന്റെ സൂചനയാണിത്. അജയ്യൻ എന്ന് കരുതപ്പെടുന്ന ഭീഷ്മരും തകരുമെന്നും ഇവിടെ പരാമർശിക്കുന്നു. അതുപോലെ കർണനും. മറുപക്ഷത്തെ ഭീഷ്മരെ പോലെയുള്ള മഹാനായ യോദ്ധാക്കൾ മാത്രമല്ല, അർജുനന്റെ പക്ഷത്തിലെ ചില മഹാവീരന്മാരും അവരും മരിക്കും എന്ന്, അല്ലെ, അവരും നശിക്കപ്പെടും. കാരണം ഭഗവാന്റെ ആ ദംഷ്ട്രയിൽ ഇടയിൽപ്പെട്ട് ശിരസ്സുകൾ ചതഞ്ഞരയുന്ന രൂപം, ആ ഒരു രൂപം അർജുനൻ കാണുന്നു. ചിലര് അകത്തോട്ട് പോയി വയറ്റിലോട്ട് പോകുന്നു, ചിലര് പല്ലിന്റെ ഇടയിൽ, ദംഷ്ട്രയുടെ ഇടയിൽപ്പെട്ട് ചതഞ്ഞരയുന്നതും കാണുന്നു. ഇനി 2 സാമ്യങ്ങളാണ് പറയുന്നത്. നമുക്ക് 30-ാമത്തെ ശ്ലോകം കൊണ്ട് ഇന്നത്തെ ക്ലാസ് നിർത്താം. ബാക്കി 31 തൊട്ട് നാളത്തെ ക്ലാസ്സിൽ കാണാം. അപ്പൊ ഇവിടെ 2 സാമ്യമാണ്. ഇനി അടുത്ത ഉപമ പറയുകയാണ്. യഥാ നദീനാം ബഹവോംബുവേഗ സമുദ്രമേവാഭിമുഖാ ദ്രവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്ത്രാണ്യഭിവിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായ്കളിലേക്ക് കടക്കുന്നു. അപ്പൊ ആദ്യത്തെ ഉപമ ഇതാണ്. എങ്ങനെയാണോ നദികൾ ഇങ്ങനെ ഒഴുകി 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 അവസാനം എവിടെ ചെന്ന് എത്തുക? സമുദ്രത്തിലേക്ക് എത്തും. അതുപോലെ യോദ്ധാക്കളെല്ലാം ഭഗവാന്റെ വായിലേക്ക് ജ്വലിച്ചുകൊണ്ട് ആ യോദ്ധാക്കൾ അങ്ങയുടെ വായിലേക്ക് കടക്കുന്നു. 2-ാമത്തെ ഉപമ, യഥാ പ്രദീപ്തം ജ്വലനം പതംഗ വിശന്തി നാശായ സമർത്ഥവേഗ തദൈവ നാശായ വിശന്തി ലോകാസ് തവാപി വക്ത്രാണി സമർത്ഥവേഗ. ഇതാരാ ചൊല്ലുക? വിവർത്തനം വായിച്ചോളൂ. ഇനി ആരെങ്കിലും വായിക്കാൻ ആഗ്രഹമുള്ളവര് അൺമ്യൂട്ട് ചെയ്ത് വായിക്കാട്ടോ. കുറെ പേര് ഇവിടെ ഉണ്ട്, ഹരേ കൃഷ്ണ. ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഈയാമ്പാറ്റകൾ എങ്ങനെയാണ്? ഈയാമ്പാറ്റകൾ എവിടെയെങ്കിലും വെളിച്ചം കണ്ടാല്, തീ കണ്ട അതിന്റെ വെളിച്ചം കണ്ട അതിന്റെ അടുത്തോട്ട് പോകും. അടുത്തോട്ട് പോയിട്ട് അതിൽ കത്തി
വീഴുകയാണ്. അതുപോലെ ഭഗവാന്റെ വായിലേക്ക് വീണ് നശിക്കുന്നു. ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ ഇവിടെ ആചാര്യന്മാര് ഈ രണ്ട് ഉപമകളെയും പറയുന്നത്, ഈ രണ്ട് ഉപമകളെയും കമ്പയർ ചെയ്യുന്ന രണ്ട് ടൈപ്പ് ആൾക്കാരെ കുറിച്ചാണ്. ഒന്നെന്ന് പറയുന്നത് ആ യുദ്ധം ചെയ്യാൻ വന്ന പല യോദ്ധാക്കളും ഞങ്ങൾ ഈ യുദ്ധം ജയിക്കും എന്ന് ഉദ്ദേശിച്ചു വന്നവരാണ്. പക്ഷെ അവര് എങ്ങനെയോ അവരാഗ്രഹിക്കാതെ അവര് നദികള് സമുദ്രത്തിൽ ചേരുന്ന പോലെ അവരും മരിക്കപ്പെടുന്നു. അവര് യുദ്ധത്തില് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവർ ആഗ്രഹിച്ചില്ല, അവര് മരിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, ജയിക്കുമെന്ന് വിചാരിച്ചു വന്നതാണ്. അൺഇൻറ്റൻഷനലി ആയിട്ട്, അതായത് അവര് വിചാരിക്കാതെ ആഗ്രഹിക്കാതെ അവര് മരണപ്പെട്ടു. ഇനി അതാണ് ആദ്യത്തെ സമുദ്രത്തിലേക്ക് ഒഴുകുന്ന നദികളെന്ന് ഉപമ കൊടുത്തത്. ഇനി രണ്ടാമത്തത് ഈയാമ്പാറ്റകൾ അതിവേഗം പറന്ന് തീയിലേക്ക് പോകുന്നു. അപ്പൊ ഈയാമ്പാറ്റകൾ തീയിലേക്ക് പോകുന്ന ഈ ഒരു ഉദാഹരണം പറയുന്നത് ചില വ്യക്തിത്വങ്ങൾക്ക് തങ്ങൾ ഈ യുദ്ധത്തിൽ മരിക്കും, തങ്ങൾ മരണപ്പെടും എന്ന് ഉറപ്പുള്ളവരുണ്ടായിരുന്നു. അതാരൊക്കെയായിരുന്നു? കുരുക്ഷേത്ര യുദ്ധത്തില് തങ്ങൾ മരിക്കും എന്ന് അറിയാവുന്ന ആൾക്കാരായിരുന്നു? ഏതാ? ആരാമതജി? ഭീഷ്മ പിതാമഹർ, ദ്രോണർ അല്ലെ? കാരണം അവർക്കറിയാം ഇത് ധർമ്മയുദ്ധമാണ്, ഇതില് തങ്ങൾ അധർമ്മം ചെയ്തിട്ടുണ്ട് എന്നൊരു കുറ്റബോധമുണ്ട്, തങ്ങൾ അധർമ്മികളുടെ കൂടെയാണ് നിൽക്കുന്നത്, അപ്പൊ തങ്ങൾ എന്തായാലും മരിക്കുമെന്ന് ഉറപ്പുള്ളവർ. അപ്പൊ അവരെയാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. ഈയാമ്പാറ്റകൾ അതിവേഗം പറന്ന് കത്തി എരിയുന്ന തീയിലേക്ക് പോകുന്ന പോലെ. അപ്പം മനഃപൂർവ്വം എന്തായാലും തങ്ങൾ മരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് മരിക്കാൻ ഈ യുദ്ധത്തിന് പ്രവേശിച്ചവർ. അപ്പൊ ഭീഷ്മർ, ദ്രോണർ ഇങ്ങനെയുള്ള യോദ്ധാക്കളെ ഉദ്ദേശിച്ചാണ് ഈ രണ്ടാമത്തെ ഉപമ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. 30-ാമത്തെ ശ്ലോകം. ലേലിഹ്യസേഗ്രസമാന സമന്താൻ ലോകാൻ സമഗ്രാൻ വദനൈർജ്വലപ്പി തേജോഭിരാപൂര്യ ജഗൽ സമഗ്രം വാസസ്തവോഗ്രാപദപന്തി വിഷ്ണു. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളുന്ന വായ്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ്സുകൾ കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. അപ്പൊ ഈ ഒരു രൂപം വിശ്വരൂപവും കാലരൂപം, വിശ്വരൂപത്തിനകത്തുള്ള ഒരു രൂപമാണ് ഈ കാലരൂപം, ഉഗ്രമായിട്ടുള്ള രൂപം. അപ്പൊ ഈ കാലരൂപം എല്ലാ വശത്തു നിന്നും ആളുകളെ വിഴുങ്ങുന്നതായിട്ട് അർജുനനെ കാണാൻ സാധിക്കുന്നു. ഇനി അടുത്തത് 31 വരെ തൊട്ടുള്ള ശ്ലോകങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാന്റെ വിശ്വരൂപം പ്ലസ് അതിൻ്റെ ഇടയിലുള്ള കാലരൂപമാണ് കണ്ടത്. ഇത് ചില സീരിയലുകളിലൊക്കെ ഇങ്ങനെ കാണിക്കാറുണ്ട്, ഭഗവാന്റെ ആ രൂപം ഒരിടത്തിരുന്ന് തന്നെ. ഇപ്പൊ AI വെച്ചിട്ടൊക്കെ നല്ല രീതിയിൽ ആ രൂപമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് വിഷ്വലൈസ്